പീച്ചിങ്ങ നമ്മളൊന്ന് വറുത്തെടുക്കാൻ പോവാണ്. നമ്മുടെ വീട്ടിലുണ്ടായ പീച്ചിങ്ങയാണ്. അപ്പം ഞാൻ അതിലേക്കൊരു മുളകുപൊടി ഒരു കാലല്ല ഒരു 3/4 ടീസ്പൂൺ ഇട്ട് കൊടുക്കുവാണ്. ഇനി അതിലേക്ക് മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല 1/4 ടീസ്പൂണ്, ഉപ്പ്, എല്ലാം കൂടി മിക്സ് ചെയ്യാൻ പോവാണ്. വറുക്കാൻ പോവുകയാണേ പീച്ചിങ്ങ. തീരെ കിളുന്നതല്ല, കുറച്ചൊരു ഇച്ചിരി മൂത്തതാണ്, അതുകൊണ്ടാണ് ഞാനിങ്ങനെ വറുക്കാലെന്ന് വെച്ചത്. പാത്രം ചൂടാ, ഞാൻ എണ്ണ ഒഴിക്കുകയാണ്. ഇച്ചിരി അധികം എണ്ണ വേണം. അടച്ചൊന്നും വെക്കണ്ട, ഇത് തുറന്ന് വെച്ച് തന്നെ ചെയ്താൽ മതി. കാരണം പീച്ചിങ്ങയിൽ കുറച്ച് വെള്ളത്തിൻ്റെ അംശമുള്ളതാണ്, അല്ലെങ്കിൽ വെള്ളം ഇതാവും. നമുക്ക് തുറന്ന് വെച്ചുകൊണ്ട് ശരിയാക്കി എടുക്കാം. നമ്മളിത് ഇടക്കം ഇങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ട് കൊടുക്കണം. എല്ലാ വർഷവും വേണ്ട. ഇതിപ്പോൾ ചുരുങ്ങി വന്നില്ലേ, നേരത്തെ ഒരുപാട് നിറഞ്ഞിരുന്ന പോലെ തോന്നി പാത്രത്തിൽ. ഇനി ഒന്നുകൂടി ഒന്ന് വേവട്ടെ, ഇത് കുറച്ചുകൂടി ഒന്ന് വേകണം. നമ്മുടെ പീച്ചിങ്ങ ഫ്രൈ അപ്പ് റെഡി ആയിട്ടുണ്ടേ. നോക്ക്, ഗ്യാസ് ഓഫ് ചെയ്യാം.